ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വേസ്റ്റ് ബോട്ടിൽ ക്രാബ്സ് ആണ് ചെയ്യുന്നത്. പഴയ സോസ് ബോട്ടിൽ സൂക്ഷിച്ചിട്ട് എങ്ങനെ ഡെക്കേഴ്സ് ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനായിട്ട് ആദ്യം ഒരു പഴയ സോസ് ബോട്ടിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വോൾ പുട്ടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യണേ ടെക്സ്ചേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വോൾ പുട്ടി വെള്ളം യൂസ് ചെയ്തൊരു പേസ്റ്റ് ഫോമിലാക്കിയിരിക്കുകയാണ്. 2:1 വോൾ പുട്ടി എടുത്തിരിക്കണേ. അതായത് എത്ര പുട്ടി എടുക്കുന്നോ അതിൻ്റെ പകുതി വെള്ളം ചേർത്തിട്ട് പേസ്റ്റ് ആക്കുക. എന്നിട്ട് അത് ഈ ബോട്ടിൽ മുഴുവാനായിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിൽ പുട്ടി ഡ്രൈ ആയതിനു ശേഷം ഇനി അതിന് നമുക്ക് പെയിൻ്റ് കൊടുക്കാം. ഞാൻ ബ്ലാക്ക് കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ആക്രിലിക് പെയിൻ്റാണ് യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് കൊടുക്കാവുന്നതാണ്. പെയിൻറ്റ് കൊടുത്തതിന് ശേഷം ഇനി അതിൽ കുറച്ച് ഗോൾഡൻ കളർ കൊടുക്കുകയാണ്. ആ ടെക്സ്ചേഴ്സിൻ്റെ മീതെ മാത്രം ഒന്ന് പതുക്കെ സ്മൂത്തായി തൊട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബോട്ടിൽ റെഡിയായി കഴിഞ്ഞു. ഇതുപോലെ ചെയ്ത വേറെ ബോട്ടിലാണിത്. ഇതിൽ പൂക്കൾ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വളരെ ഈസി ആയ ഒരു ടെക്നിക്കാണ്. അതിനാദ്യം ഒരു ബോട്ടിൽ ഫെവിക്കോളും വെള്ളം കൂടി മിക്സ് ചെയ്തതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ബോട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തെടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ആക്രിലിക് പെയിൻറ് യൂസ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ പിക്കോക്ക് ഗ്രീൻ കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതും കംപ്ലീറ്റ് കൊടുക്കണം. അതിനുശേഷം കുറച്ച് മിറേഴ്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള ചെറിയ കണ്ണാടികൾ കിട്ടും, അത് വാങ്ങിച്ചിട്ട് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ, ഇഷ്ടമുള്ള ഷേപ്പ് യൂസ് ചെയ്യാം. ഈ ബോട്ടിലിന് ഹാഫായിട്ടോ അല്ലെങ്കിൽ ഫുള്ളായിട്ടോ എങ്ങനെയാണെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഈ മിറേഴ്സ് കവർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ പല ഷേപ്പിലുള്ള മിറേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് സിൽവർ കളർ പെയിൻ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കുപ്പി റെഡി ആയിട്ടിരിക്കുന്നത്. വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ടെക്നിക്സാണിത്. അപ്പോൾ പഴയ കുപ്പികളെല്ലാവരും കളയുന്നതിന് പകരം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലും നല്ലൊരു ഡെക്കറായിട്ട് വയ്ക്കാം, ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനും പറ്റിയ നല്ലൊരു ഐഡിയ ആണിത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.